അമ്മയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ആരെങ്കിലും ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഞെക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ വീട്ടിലെ വാഷിംഗ് മെഷീനിൽ നിന്ന് വെള്ളം വെറുതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് ഊരി ക്ലീൻ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പം നമുക്കത് ഊരി നോക്കാം. ഇവിടെ ഊരി പ്രശ്നം എന്താ ചോദിച്ചതാ കണ്ടു, ഇവിടെ ഈ ഒരു സാധനം ലൂസായിട്ടിരിക്കുകയാണ്. ഇത് നമുക്കൊന്ന് ടൈറ്റ് ആക്കണം. ഇതിനകത്ത് മൊത്തം ചെളിയാണ്, അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്യണം. വാഷിംഗ് മെഷീൻ്റെ ഉള്ളിൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ പക്ഷേ അത് വെള്ളം പോകാനായിട്ട് വാൽവ് തുറന്നിട്ടൊന്നുമില്ല, എങ്കിലും വെറുതെ ഇങ്ങനെ ഇതുപോലെ വെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണ്. വേട്ടൻ അത് അഴിക്കുകയാണ്. അഴിച്ചെടുത്തു. അതിൽ ചെളി ഇത് മൊത്തം നമ്മുടെ ഡ്രസ്സിലെ പൊടിയൊക്കെയാണ്. അതങ്ങനെ അത് കട്ട പിടിച്ചിട്ട് അവിടെ ഇരിക്കുകയാണ്. ആ ഓസിൻ്റെ ഉള്ളിൽ എന്തോ പെട്ട് കിടപ്പുണ്ട്. ഇതൊരു ടാഗ് മാതിരി, അതെടുക്കാൻ ശ്രമിക്കുകയാണ്. എന്ത് പറയുന്നു? അതേട്ടൻ കൈയിട്ട് പുറത്തെടുത്തു. ഇങ്ങനെ ഒരു പ്രൈസ് ടാഗ് സംഭവം. നമ്മളവിടെ വെള്ളം ഒഴിച്ചപ്പോൾ ഈ ഓസയിൽ കൂടെ ചെളി വന്നു. ഇത്രയും വേസ്റ്റ് കൈ ഇത് കണ്ടോ, ഇത്രയും സാധനം ഇതിനകത്ത് വേസ്റ്റ് ആയിട്ടിരുന്നതാണ്. പിന്നെ എങ്ങനെ വെള്ളം പോകും? നമ്മൾ ഇതിനകത്താണ് നമ്മൾ ക്ലീൻ ചെയ്തത്. ഈ സാധനമൊക്കെ ഇവിടെ നിന്ന് കിട്ടിയതാണ്. റജി ഇല്ലടാ, തുണിൻ്റെ ഒരു അടപ്പ് മതി. ഉള്ളി മുകളിൽ കുറച്ച് കൊടുക്കും. ഉള്ളിൽ കുറച്ച് മതി. ഇപ്പം നന്നായിട്ട് വെള്ളം പോകുന്നുണ്ട്. ഇത്രയും വേസ്റ്റ് അതിലുണ്ടായിരുന്നു. ഇനി ഒരു കമ്പിട്ടിട്ട് നമുക്ക് അതിനകത്തോടെ കുത്തി വൃത്തിയാക്കാം. പെൻസിലുണ്ട്. കിട്ടി വെച്ചാൽ കിട്ടി. കമ്പെടുത്തു. ഇവിടെ കമ്പ് കിട്ടി. വെള്ളം ഒഴിച്ച് വിടട്ടെ? നമുക്ക് വെള്ളം ഒഴിക്കാം. കമ്പിട്ട് തന്നെ അങ്ങ് വൃത്തിയാക്കിയപ്പം വെള്ളം ഒഴിച്ചപ്പോൾ അങ്ങനെ കരി പോലെ വേസ്റ്റ് ഇങ്ങനെ ഇളകി വന്നു. നന്നായിട്ട് പോകുന്നുണ്ടല്ലേ? അടച്ചിട്ട് ഇനി നോക്കണം. ഇതിപ്പോ കഴിയില്ലേ? ചുരുമ്പിലൊക്കെ ഒന്ന് തുടച്ചിട്ടേ ഇത് വേണല്ലേ.
ഇപ്പം നമ്മൾ വൃത്തിയാക്കി വെള്ളമൊക്കെ ഒഴിച്ചു നന്നായിട്ട് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ അതാ നമുക്ക് അടച്ച് വയ്ക്കാം. ഏട്ടനത് ടൈറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ തുറക്കാനും അടയ്ക്കാനുമായിട്ടുള്ളതായ ആ ഒരു സ്വിച്ച് ഉണ്ട്. അത് നമ്മൾ ഇങ്ങനെ തുറക്കും അടയ്ക്കുക ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് ഈ സാധനം താഴോട്ടും മുകളിലോട്ടും പൊങ്ങി അത് വെള്ളം പോവുകയും വെള്ളം നിൽക്കുകയും ചെയ്യുന്നതായിരുന്നു. ഇനി നമുക്കിതെല്ലാം വൃത്തിയായിട്ട് കഴുകി ഇനി നിറയെ വെള്ളം അതിലൊഴിച്ചിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കണം. നമുക്കൊന്ന് സ്റ്റോർ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇത് നമ്മൾ വർക്ക് ചെയ്ത് ശരിയായില്ലയോ എന്നറിയണമല്ലോ. അപ്പം നമുക്കൊന്ന് സ്റ്റോർ ചെയ്തിട്ടൊക്കെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പം നമ്മൾ അതിനകത്തോട്ട് വെള്ളം ഒഴിക്കുകയാണ്. എന്നിട്ട് നമുക്കതൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഇപ്പോൾ ഇതാ വെള്ളം പോകുന്നില്ല. ഇതിവിടെ ഓഫാക്കി വെച്ചേക്കാണ്. ഇപ്പോൾ ഇവിടെ ഓഫാക്കി വെച്ചേക്കാണ്. ഇനി നമ്മൾ തുറക്കാൻ പോകും. തുറന്നു ഇപ്പം നമ്മൾ തുറന്നു വിട്ടിട്ടുണ്ട്. ആ വെള്ളം പോയി. ഇപ്പം നമ്മുടെ മെഷീൻ്റെ കംപ്ലൈൻ്റ് ഒക്കെ മാറിയിട്ടുണ്ട്, വൃത്തിയായിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അഴിക്കാം. ഇത് നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ഉള്ളിലൊരു സാധനമാണ്. നമുക്കിത് എടുക്കുന്നത് സൈഡിലാണ് ഇരിക്കുന്നത്. ഇവിടെ ഒരു നെറ്റൊക്കെ ഉണ്ട്. അത് ഞങ്ങൾക്ക് അപ്പോഴേ പോയി. ഇതിനകത്തൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാനുണ്ട്. ആദ്യം നമ്മുടെ വാഷിംഗ് മെഷീൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ട് എന്തെങ്കിലും വെള്ളം പോകുന്നില്ല, ആദ്യം നമുക്ക് ഇവിടെയാണ് തുറക്കേണ്ടത്. നമുക്ക് തുറക്കാം. ഈ ഒരു സാധനം നമ്മളിങ്ങനെ ഉയർത്തണം. കിട്ടുമെന്നോ നോക്കട്ടെ. എന്താ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഇത് അഴിച്ചെടുക്കാം. സാധനം തന്നെ എന്താ നമുക്ക് ഈ സ്ക്രൂ അഴിക്കണം. സ്ക്രൂ കാണുന്നുണ്ട്. ഓക്കെ, സ്ക്രൂ തന്നെ. ഇനി നമ്മളിത് ഉയർത്തണം. ഇപ്പം എങ്ങനെ കിട്ടുന്നില്ലല്ലോ. വെള്ളം ഒഴിക്കാം. സ്ക്രൂ ഇട്ടിട്ട് ഈ സ്ക്രൂ ഇട്ടിട്ട് നമ്മളിവിടെ ഇങ്ങനെ വെച്ച് എന്നെ പൊക്കിയാൽ പൊങ്ങും. അല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, അപ്പോൾ പൊങ്ങി വരും. ഇതൊക്കെ കഴിഞ്ഞ ദിവസം ഞങ്ങളൊന്ന് ഊരി ക്ലീൻ ചെയ്തതാണ്. ഇനി നമുക്കിത് തുടച്ചെടുക്കാം. ഇത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ക്ലീൻ ചെയ്തതാണ്. ഇത് നിറയെ ചെളി ഉണ്ടായിരുന്നു. ഇത് മൊത്തം കഴുകിയെടുത്താൽ പിന്നെ ഒരുമിച്ച് വെള്ളം ഒഴിച്ച് വിടാം അല്ലേ. എന്നിട്ട് അടച്ച് ഇത്രയും വരെ കഴുകുന്നത്. വെള്ളം ഒഴിക്കട്ടെ. പൈപ്പ് ഇല്ലാത്തത് കൊണ്ടേ. ഓക്കെ, അപ്പം നമ്മളത് ഇട്ടിട്ടുണ്ട്, നല്ല സെറ്റാക്കി. നമുക്കിതൊന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ മെഷീൻ നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട്. നന്നായി വൃത്തിയാക്കി തുടച്ചു. ഇവിടുത്തെയൊക്കെ എല്ലാം ഇട്ടു. ഇപ്പം മെഷീൻ നല്ല സൂപ്പറായിട്ടുണ്ട്. ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ മെഷീൻ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ ചെയ്യുക. ഇതൊക്കെ നമുക്ക് ചെയ്യാനുള്ള കാര്യമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.